ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പൂവടൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം. അപ്പം നമുക്ക് ഫസ്റ്റ് പിന്നെ മൈദ 2 ഗ്ലാസ് മൈദ, 2 ഗ്ലാസ് ഗോതമ്പൊടി എടുത്തുകൊണ്ട് പിന്നെ വെള്ളത്തിൽ കുറച്ച് പാകത്തിന് ഉപ്പിട്ടുകൊണ്ട് ഞാൻ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തുടങ്ങുന്നത് ശർക്കര പൊടിക്കുകയാണ്. ഞാൻ പ്ലേറ്റിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ശർക്കര പൊടിക്കൽ. അമ്മിയമ്മാവുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ പ്ലേറ്റിലാവുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ശർക്കരയും നാളികേരവും മിക്സാക്കി ഏലക്കായ ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ള് ഇടട്ടോ പൊടിച്ചുകൊണ്ട്. അപ്പോൾ ഞാനതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പൂവട ഉണ്ടാക്കുന്നതിൻ്റെ അച്ചാണിത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇതിൽ ഉണ്ടാക്കണം, എന്നാലും ഞാൻ കാണിച്ചു തരാം. അതിൽ ഉണ്ടാക്കാതൊക്കെ നല്ലത്, കാരണം എങ്ങനെയായാലും പൂവട റെഡി ആവണമെങ്കിൽ നമ്മളെ കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് എടുക്കണം. ഇതിൽ അത്ര ക്ലിയറായി കിട്ടൂല. അപ്പം ഞാൻ എപ്പോഴും പൂവട ഉണ്ടാക്കുമ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യാറ്, പ്രസ് എടുക്കലില്ല. അതാണ് എനിക്ക് എളുപ്പം. അപ്പം പ്രസ്സിൽ ചെയ്തത് അത്ര വലിയ ഭംഗിയൊന്നും കിട്ടൂല, കണ്ടോ വ്യത്യാസം? അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി. പിന്നെ ഇവിടെ പൂവട ഉണ്ടാക്കുമ്പോൾ ആവിയിൽ ഉണ്ടാക്കുന്നത് ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ, എണ്ണ യൂസ് ചെയ്യാത്തവരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആവിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാം. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മുടെ എണ്ണയിൽ പൊരിച്ച പൂവട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ചെയ്യുക. ഈ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.